30 minutes വേൾഡ് റെക്കോർഡ് ഉണ്ട് ഇവിടെ ഫയർവർക്ക്. അപ്പോൾ അത് കാണാൻ വന്നതാണ്. അത് രാത്രി 12 മണിക്കാണ് കേട്ടോ. ഇപ്പോൾ സമയം 9 മണി ആയിട്ടുണ്ട്. അതുവരെ നമ്മൾ ഇവിടേക്ക് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഷോ അതാ അവിടെയാണ് ഫയർവർക്ക് ഉണ്ടാവുക. പക്ഷെ 12 മണിയാവണം കേട്ടോ. അതുവരെ നമ്മൾ വെയിറ്റിംഗ് ആണ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. കുട്ടികൾക്ക് എന്തായാലും ഇവിടെ വന്നാൽ ഒരുപാട് ഇഷ്ടമാവും. അത്രയും നല്ല റൈഡേഴ്സൊക്കെ ഉണ്ട്. ഈ 35 മിനിറ്റ്സ് വേൾഡ് റെക്കോർഡ് ഫയർവർക്ക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം പോയതിലും ഇരട്ടി ആൾക്കാർ ഇന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം 30 മിനിറ്റ്സൊക്കെ ഫയർവർക്ക് കാണാമെന്ന് വെച്ചാൽ ഒരു നല്ല രസം തന്നെയാണല്ലോ, അതും ന്യൂ ഇയറിന്. അതുകൊണ്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കാണുന്ന ഈ മാറ്റൊക്കെ കണ്ടോ, അത് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്ന മാറ്റായിരുന്നു കേട്ടോ. അവിടെ ആൾക്കാരൊക്കെ അവിടെയൊക്കെ ഫുള്ളായിരുന്നു. അത്രയും ആൾക്കാരുണ്ടായിരുന്നല്ലോ. ഇതാ എല്ലാവരും 12 മണിയാകാൻ കാത്തിരിക്കുകയായിരുന്നു. കാരണം അധിക പേരും വന്നിട്ടുള്ളത് ആ ഫയർവർക്ക് കാണാൻ തന്നെ ആയിരുന്നു. അതുകൊണ്ട് എല്ലാവരും അവിടെയൊക്കെ ഇരുന്ന് റെസ്റ്റ് ചെയ്യായിരുന്നു, ഫുഡ് കഴിക്കായിരുന്നു. ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നവരുണ്ട്. ഫുഡ് കഴിക്കാൻ ഒരുപാട് തിരക്കായിരുന്നു കേട്ടോ. അവിടെ ഫുഡ് കോർട്ടിലൊക്കെ ഭയങ്കര റഷായിരുന്നു. അവിടെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഗെയിംസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഗെയിം വിന്നേഴ്സിന് ലഭിക്കുന്ന ഡോൾസാണ് അവിടെ വെച്ചിട്ടുള്ളത്. ആ കപ്പിൽ നമ്മൾ കോയിൻസ് എറിഞ്ഞ് വീഴ്ത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ കപ്പിൻ്റെ മുകളിൽ കോയിൻസ് വരുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രൈസായിട്ട് ആ ഡോൾസ് കിട്ടും. അങ്ങനെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ചാലഞ്ചസ് അവിടെ ഉണ്ടായിരുന്നു.
This is this and this 150. 150. This bigger 250. 250. Yes. And this model you have. This model is only 50. Wow. Super bag. Thank you. Bosnia kitchen. medium portion of kebab, big portion of kebab, big portion of പൊറോട്ട എന്നല്ല കബാബ് 40. ബോസ്നിയയിലെ സ്പെഷ്യൽ ഐറ്റംസൊക്കെയാണ് ഇവിടെ കാണുന്നത്. ബോസ്നിയയിലെ കോഫി പൗഡർ ഉണ്ട് അവിടെ. പിന്നെ ഉള്ളത് എന്താ അവിടെ ഉള്ള ചിപ്സും ബിസ്ക്കറ്റ്സും ചോക്ലേറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ അങ്ങനെയാണല്ലോ, ഓരോ പവലിയനായിട്ട് ഓരോ രാജ്യത്തിൻ്റെയും പ്രോഡക്റ്റ്സൊക്കെ അവർ വെക്കും. ആവശ്യമുള്ളവർക്ക് വാങ്ങാം. ബാർഗെയിൻ ചെയ്യുന്നവർക്കാണ് കേട്ടോ ഏറ്റവും ലാഭം കിട്ടുക. നമ്മളെങ്ങനെ ബാർഗെയിൻ ചെയ്യുന്നോ അതുപോലെ അവർ റൈറ്റ് ആക്കി തരും. പക്ഷെ നന്നായി ബാർഗെയിൻ ചെയ്യണം കേട്ടോ. അല്ലേ, നമ്മളിപ്പോൾ ഉള്ളത് ബോസ്നിയൻ്റെ അടുത്താണ്. ബോസ്നിയൻ്റെ പല പ്രോഡക്റ്റ്സ് ഇവിടെ ഉണ്ട്. ഇതാ ഇത് കണ്ടോ, ബോസ്നിയൻ്റെ പല ക്രീംസ് ഉണ്ട് ഇവിടെ. ബ്യൂട്ടി ഹെൽത്ത് ക്രീംസ്. ഇത് കാണി, ബോസ്നിയയിലെ കാണി. ഇവിടെ സ്പെഷ്യൽ അത്രലുണ്ട്. അതിനകത്ത് ഒരുപാട് ബ്യൂട്ടി ഐറ്റം ഉണ്ട്. പല ബോസ്നിയൻ സ്പെഷ്യൽ ഡ്രസ്സാണ്. So good. Very good. Yes, pay. Okay, pay. Understand? Very, very good. What is the use of it? What is the use? Massage. What? Out of it. No massage. Yes, massage. Yes, what? Yes. Smell lavanda. Anti-stress. Relax. നമ്മൾ കണ്ടത് കരിഞ്ചീരകം പൊടിച്ച് ഒരു കുഴമ്പ് രൂപത്തിലാക്കുന്നതാണ് കേട്ടോ. ആ ബോട്ടിൽസിലൊക്കെ കാണുന്നത് അതാണ് കരിഞ്ചീരകം. അവർ നന്നായിട്ട് ആ മെഷീനിലിട്ടിട്ട് പൊടിക്കും. എന്നിട്ട് ബോട്ടിൽസ് ആക്കി വെച്ചിട്ട് അവർ വിൽക്കും. പിന്നീട് നമ്മൾ കണ്ടത് അവിടെ എള്ള് അതുപോലെ തന്നെ നന്നായി അരച്ച് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ആ ബോട്ടിലിൽ വിൽക്കുന്നതാണ് കേട്ടോ കണ്ടത്. എള്ളാണ് ഇങ്ങനെ ജ്യൂസ് പരുവത്തിൽ വരുന്നത്. എന്നിട്ട് ഇതാ അപ്പുറത്ത് ആ ബോട്ടിൽസിൽ കണ്ടോ, അതൊക്കെ എള്ള് ജ്യൂസ് പോലെ ആക്കിയതാണ് കേട്ടോ. അതിൻ്റെ മെഷീന് കണ്ടോ, അതിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ നോക്കിക്കോളൂ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. എള്ള് അതിന് മുകളിലിടുന്നു.
ഇതാ ഉണ്ടോ. എന്നിട്ട് അത് നേരെ വന്ന് ഒരു കുഴമ്പ് രൂപത്തിൽ ഒരു ജ്യൂസ് പരുവത്തിലാക്കിയിട്ട് താഴേക്ക് വരുന്നു. എന്നിട്ട് അത് ബോട്ടിലിൽ കളക്ട് ചെയ്യുന്നു. ഇവിടുത്തെ മാപ്പ് എല്ലാം അറബിയിലാണ്, പക്ഷെ എല്ലാത്തിൻ്റെയും സിമ്പിൾസ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് മനസ്സിലാവും എവിടെയാണെന്ന്. ഇതാ ഇവിടെ കുട്ടികളെ കളിക്കുന്ന റൈഡറാണെങ്കിൽ അതെവിടെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അറബിയിൽ ഇപ്പോൾ ടൈം 9 മണിയായിട്ട് എത്രയാ, അതുവരെയൊക്കെ നമ്മളിങ്ങനെ കറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. പിന്നീട് നമ്മൾ കണ്ടത് ക്യാമൽ റൈഡും ഹോഴ്സ് റൈഡും ആയിരുന്നു. അതിന് പ്രത്യേകം റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ക്യാമൽ റൈഡിന് 10 ദിർഹമായിരുന്നു, ഹോഴ്സിന് 15 ദിർഹമായിരുന്നു. ഒരുപാട് പേര് അതിൽ കയറുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും അതിൽ കയറുന്നുണ്ടായിരുന്നു. ഒരു കൗതുകം പോലെ തന്നെയായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ഇവിടെ പോവുകയാണെങ്കിൽ. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും അതിൽ കയറിയിട്ട് നല്ല കൗതുകത്തിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ അതൊക്കെ കണ്ടിങ്ങനെ നിന്നു.